ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും സുഖമാണ് എന്ന് കരുതുന്നു. വീഡിയോയിലേക്ക് നേരിട്ട് വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് കോഴിക്കുട്ടികൾ വന്നിട്ട് ഇന്ന് അഞ്ച് മണിക്കാണ് എത്തിയത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് 5 മണിക്ക് കോഴിക്കുട്ടികൾ എത്തിയത്. നമ്മൾ ബ്രൂഡറും പേപ്പറും വെള്ളവും മറ്റു കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. നമ്മൾ കോഴിക്കുട്ടികൾ ഫസ്റ്റ് എത്തുന്ന ദിവസം അവർക്ക് വെള്ളമാണ് കരുതുക. വെള്ളം തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് നമ്മൾ വെള്ളം കലക്കി കൊടുക്കുക. അങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ വെള്ളം കലക്കി ഒരുക്കി വെച്ചിരിക്കുന്നു. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് തീറ്റ ഫസ്റ്റ് നമ്മൾ പാത്രത്തിലല്ല കൊടുക്കുക, തീറ്റ വെതറിയിട്ട് കൊടുക്കും. തീറ്റയുമായിട്ട് ഒരു പരിചയം വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉള്ള തീറ്റ വെതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ബ്ലൂഡറാണ്. ബ്ലൂഡർ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു കോഴിക്കുട്ടികൾക്ക് ചൂട് അത്യാവശ്യമായതിനാൽ നമ്മൾ ബ്ലൂഡർ സജ്ജീകരിച്ചിരിക്കണം. ബ്ലൂഡറിൻ്റെ അകലം ഒക്കെ നോക്കി അകലം സജ്ജീകരിച്ചിരിക്കണം. പിന്നെ ചൂട് അത്യാവശ്യമാണ്. ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ ഐറ്റങ്ങൾ കൂട്ടത്തോടെ മേൽക്കുമേൽ കിടന്ന് ചാവാനുള്ള സാധ്യത കൂടും. അതുകൊണ്ട് ചൂട് ആവശ്യത്തിന് കിട്ടിക്കഴിയുമ്പോൾ ഐറ്റങ്ങൾ കോഴിക്കുഞ്ഞുങ്ങൾ അകലം പാലിക്കും, ഒക്കെ വിട്ട് നിൽക്കും. ചൂട് കുറവാണെങ്കിൽ എല്ലാം അടുത്തടുത്ത് നിന്ന് മേലെ കയറി കിടക്കാനും സാധ്യതയുണ്ട്. അട്ടി കിടക്കാൻ സാധ്യതയുണ്ട്. അട്ടി കിടന്നാൽ അത് ചാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ അകലം, ബ്ലൂഡറിൻ്റെ അകലം നോക്കണം. എല്ലാവർക്കും കറക്റ്റ് ചൂട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അഥവാ കറണ്ട് ഏറ്റവും പോവുകയാണെങ്കിൽ തന്നെ നമുക്കിവിടെ ബ്ലൂഡർ വേറെ ഒരു ബ്ലൂഡറുണ്ട്, വിറക് കൊണ്ടുള്ള. അത് എപ്പോഴും അതിൽ തീയുള്ളതുകൊണ്ട് അതിൽ ചൂടുള്ളതുകൊണ്ടാണ് എല്ലാം കുറച്ച് വിട്ട് നിൽക്കുന്നത്. അവിടെ ഒന്നും അടുത്ത് നിൽക്കാത്തത്. അത്യാവശ്യം അതിനും നല്ല ചൂട് കിട്ടും. അതുകൊണ്ട് നമ്മളതും കരുതി വെക്കേണ്ടതാണ് കോഴി ഇടുമ്പോൾ. പിന്നെ നമ്മൾ നിലത്ത് പേപ്പർ വിരിച്ചിട്ടുണ്ട്. പേപ്പർ വിരിച്ചിരിക്കുന്നത് ഇതിൻ്റെ അടിയിൽ കാപ്പിത്തൊണ്ടാണ് ഇട്ടിട്ടുള്ളത്. കോഴികൾക്ക് തീറ്റയാണ് വിചാരിച്ച് തൊണ്ടെടുത്ത് തിന്നാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആണ് നമ്മൾ പേപ്പർ വിരിച്ചിട്ടുള്ളത്. പേപ്പർ വിരിക്കുമ്പോൾ അവർ തീറ്റ ഏതാണെന്നും തൊണ്ട ഏതാണെന്നും ഒക്കെ തിരിച്ചറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം ഒന്നര ദിവസം പേപ്പർ ഇടും. അതിന് ശേഷം മാത്രമേ പേപ്പർ എടുത്ത് മാറ്റുകയുള്ളൂ. പേപ്പർ കീറുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ വേറെ പേപ്പർ വിരിച്ചു കൊടുക്കും. ഇത്ര കാര്യങ്ങളാണ് പ്രത്യക്ഷത്ത് തരികയാണ്. ചൂട് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അത് ശ്രദ്ധിക്കണം. അകലങ്ങൾ ഇത്രയാണ് ഒന്നാമത്തെ ദിവസം പറയാനുള്ളത്. ബാക്കി ഇതിന് പിന്നാലെ അടുത്ത വീഡിയോയുമായി വരും. അതുവരെ നന്ദി, വണക്കം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ലൈക്ക്, കമൻറ്റ്, മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.